The de Broglie wavelength of a neutron in thermal equilibrium with heavy water at a temperature T and mass m is. So we need to find out the de Broglie wavelength. De Broglie wavelength എന്താണെന്ന് ചോദിക്കുന്നത് 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. 4 ഓപ്ഷൻ ഏകദേശം കാണുമ്പോൾ ഏകദേശം ഒരുപോലെയുണ്ട്. നമുക്ക് നോക്കാം. de Broglie wavelength എന്താണ്? ലാംഡ ഈസ് ഈക്വൽ ടു h/p. p എന്ന് പറഞ്ഞാൽ മൊമെൻ്റാണ്, മൊമെൻറ്റം. ഓക്കെ, ഇനി മൊമെൻറ്റം ഇൻ ടേംസ് ഓഫ് എനർജി എന്താണ്? എന്താണ്? സ്ക്വയർ റൂട്ട് ഓഫ് 2 ഇൻറ്റു മാസ് ഓഫ് ദ പാർട്ടിക്കിൾ ഇൻറ്റു എനർജി, കൈനറ്റിക് എനർജി. അപ്പോൾ ഇവിടെ കൈനറ്റിക് എനർജി എന്ത് തന്നിരിക്കുന്നത്? ഇൻ ടേംസ് ഓഫ് കെയും ടിയും. കൈനറ്റിക് എനർജി നമുക്ക് ഇൻ ടേംസ് ഓഫ് കെയും ടിയും ഇങ്ങനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റും. നോക്കാം. സോ കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു കൈനറ്റിക് എനർജി. ഓക്കെ, കൈനറ്റിക് എനർജി ഈക്വൽ ടു in terms of k and t 3/2 kT. കൈനറ്റിക് എനർജി 3/2 kT ആണ്. ആ ഇക്വേഷൻ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. കൈനറ്റിക് എനർജി ഈക്വൽ ടു 3/2 kT. അപ്പോൾ മുകളിലത്തെ ഇക്വേഷൻ കൊടുത്താൽ എന്ത് കിട്ടും? ലാംഡ ഈസ് ഈക്വൽ ടു h ഡിവൈഡ് ബൈ സ്ക്വയർ റൂട്ട് ഓഫ് 2 ഇൻറ്റു m ഇൻറ്റു 3/2 k ഇൻറ്റു t. 2 കോഡ് ക്യാൻസൽഡ്. ബാക്കി എന്ത് കിട്ടും? h ഡിവൈഡ് ബൈ square root of 3 into m into k into t. So we know lambda is equal to, നമ്മുടെ ആൻസർ എന്താണ്? h divided by square root of 3m k t. ഈ ഓപ്ഷൻ എവിടെയെങ്കിലും ഉണ്ടോ? ഓക്കെ, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ എ, h by square root of 3m k t.